എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ വായിക്കാവുന്നതാണ്. ഒപ്പം നമുക്ക് ഈ വാർത്ത കൂടി കേട്ടിട്ട് തിരിച്ചു വരാം. പരുമല സെന്റ് ഫ്രാൻസിസ് സേവ്യർ കത്തോലിക്ക പള്ളിയിൽ ഇടിമിന്നലിൽ നാശനഷ്ടം. ഇന്നലെ രാത്രി ഉണ്ടായ ഇടിമിന്നലിലാണ് കൊടിമരത്തിന്റെ കൽക്കെട്ട് ഉൾപ്പെടെ തകർന്നത്. ഇന്നലെ രാത്രിയിലാണ് ഈ പരുമലയിലെ ദേവാലയത്തിൽ ഇടിമിന്നൽ ഏറ്റ സംഭവം ഉണ്ടായത്. ദേവാലയത്തിന്റെ മുൻഭാഗത്തുള്ള കൊടിമരത്തിന്റെ കൽക്കെട്ട് പൂർണ്ണമായും തകർന്നത് മാത്രമല്ല, ഈ ഇടിമിന്നലിന്റെ ആഘാതത്തിൽ കൽക്കെട്ടിലെ പാറകൾ ദൂരസ്ഥലത്തേക്ക് തെറിച്ചു പോവുകയും ചെയ്തു. അത്തരത്തിൽ ശക്തമായൊരു ഇടിമിന്നലാണ് രാത്രി ഉണ്ടായത്. രാവിലെയാണ് പള്ളി അധികൃതരുടെ ശ്രദ്ധയിൽ ഇത്തരത്തിൽ ഇതിന്റെ ഗൗരവം. രാത്രി തന്നെ അവർ ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിൽ പോലും നാശനഷ്ടത്തോളം ഉണ്ട് എന്ന് അവർ രാവിലെയാണ് തിട്ടപ്പെടുത്തുന്നത്. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതാണ് പള്ളി അധികൃതർ പറയുന്നത്. ഈ പള്ളിക്കുള്ളിലെ ഉപകരണങ്ങൾ കൂടി തകർന്നു പോയിട്ടുണ്ട്. ഇൻവേർട്ടർ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, പള്ളി മേടയിലും ഭിത്തിയിലടക്കം കാര്യമായ രീതിയിൽ മിന്നലേറ്റിട്ടുണ്ടെന്നാണ് പള്ളി അധികൃതർ പറയുന്നത്. എല്ലാവരും വാർത്ത കേട്ടല്ലോ. ഏഷ്യാനെറ്റിന്റെ സൈറ്റിൽ നിന്ന് തന്നെ കിട്ടിയതാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. ഒരു അപകടം നടന്നു, എന്തോ ഭാഗ്യത്തിന് അവിടെ മനുഷ്യജീവന് ആപത്ത് വന്നില്ല. പക്ഷേ ഇത് മനുഷ്യജീവന് ആപത്ത് വരുവാനും കൂടി സാധ്യതയുള്ള അത്ര തീവ്രതയേറിയ ഒരു അപകടത്തിലേക്ക് നയിച്ചുകൂടായികയില്ല. ആ തരത്തിൽ നമ്മുടെ കേരളത്തില് ഈ പള്ളികളിലും അമ്പലങ്ങളിലും മോസ്കിലുമൊക്കെ ഉയർന്ന കൊടിമരങ്ങളോ സ്തൂപങ്ങളോ കാണാറുണ്ട്. ഏകദേശം ഒരു 2 വർഷത്തിനകത്ത് എൻ്റെ ഓർമ്മ ചെങ്ങന്നൂര് ഒരു അമ്പലത്തിലെ കൊടിമരം ഇതുപോലെ ഒരു അപകടം നടന്നിട്ടുണ്ട്. ഈ പള്ളിയിൽ നടന്ന അപകടത്തില് വൈദ്യുതി ഉപകരണങ്ങൾക്ക് നാശനഷ്ടങ്ങൾ വന്നു. സർവീസ് വയർ കത്തി, ഇൻവേർട്ടറിന്റെ ബാറ്ററി വൈദ്യുതി സ്വിച്ചുകളും പൊട്ടിത്തെറിച്ചു. ഇതിൽ നിന്ന് എന്തു മനസ്സിലാകുന്നു? നമ്മുടെ വൈദ്യുതി സർക്യൂട്ടിലേക്ക് സപ്ലൈ കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ മിന്നൽ വഴി ഉയർന്ന വൈദ്യുതി അവിടെ കയറിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സ്രോതസ് എവിടെയാണെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. കൊടിമരത്തിന്റെ മുകളിൽ ഇടിമിന്നലേറ്റതിന്റെ ആഘാതത്തിലാണ് സംഭവിച്ചതെന്നും വാർത്തയുണ്ട്. പിന്നെ ഭിത്തിയുടെ പല ഭാഗങ്ങളും പൊട്ടി അടർന്ന നിലയിലാണെന്നും എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇടിമിന്നൽ വന്ന വഴി കൊടിമരത്തിന്റെ മുകൾ വഴിയാണ്. ഇത് കണ്ടില്ലേ, ഭിത്തി പൊട്ടിയിരിക്കുന്ന കണ്ടില്ലേ? അതുപോലെ കൊടിമരത്തിന്റെ അടിഭാഗം അതിന്റെ കെട്ട് ഇളകിയിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ ഒരു സംഗതി കണ്ടോ? ഈ ഒരു മെറ്റൽ പീസിന്റെ സപ്പോർട്ട് കമ്പിയാണ്. അത്രയും ശക്തമായിട്ട് ഇതിനെ ഇളക്കത്തക്കോണം ഒരു സംഗതി അവിടെ വന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന പറഞ്ഞാൽ ഈ കമ്പിയിലൂടെ, ഈ ഭൂമിയിലൂടെ സഞ്ചരിച്ച ഉയർന്ന കറണ്ടിന് പോകാൻ വഴിയില്ലാതെ ഇവിടെ വന്ന് ഇടിച്ചു നിൽക്കുകയാണ്. കണ്ടില്ലേ, കൊടിമരത്തിന്റെ ചുവട്ടില് അതിന്റെ കൽക്കെട്ടുകൾ ഇളകിയിരിക്കുന്നത് കണ്ടില്ലേ? ഇതിൽ നിന്ന് തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? ഇവിടെ നിന്നും ഈ കൊടിമരത്തിന്റെ മുകളിലൂടെ ഉയർന്ന ശക്തിയായ കറണ്ട് വരികയും ആ കറണ്ട് ഭൂമിയിലൂടെ ഇങ്ങനെ ഇതെല്ലാം ഇളക്കി മറിച്ചുകൊണ്ട് സഞ്ചരിക്കുകയും കണ്ണി കാണുന്ന സ്ഥലത്തുകൂടെ അതങ്ങ് സഞ്ചരിക്കുകയാണ്. അത്രയ്ക്കും വലിയ ഹൈ കറണ്ടാണ് ഇത്. സാധാരണ മിന്നൽ കൊണ്ട് ഏതാണ്ട് ഒരു 100 കിലോ ആംപിയർ 200 കിലോ ആംപിയറിനിടയ്ക്ക് കറണ്ട് ഉണ്ടാവും. അത്രയും ശക്തമായ കറണ്ട് സഞ്ചരിക്കുമ്പോൾ അത് ഏത് വഴി അതിന് ഈസി ആയിട്ട് തോന്നുന്നോ ആ വഴിയിലൂടെ സഞ്ചരിക്കും. ആ വഴിയിൽ ഒരു മനുഷ്യൻ നിന്നാല് മനുഷ്യന്റെ ശരീരത്തിലൂടെ അല്ലെങ്കിൽ അവന്റെ പാദങ്ങളിലൂടെ അവൻ നടന്നുകൊണ്ടിരിക്കുകയാണ് 2 പാദത്തിന് ഇടയ്ക്ക് കൂടെ അങ്ങനെയും സംഭവിക്കാം. ഭാഗ്യം ഇവിടെ മനുഷ്യാപത്ത് ഉണ്ടായില്ല. ഇത് കേരളത്തിലെ പല മതസ്ഥാപനങ്ങളോ അല്ലാതെ പല സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലെ ഉയർന്ന കൊടിമരങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഒരു ഉദാഹരണം ഇവിടെ കണ്ടില്ലേ? ഈ പടത്തിൽ എന്താ മനസ്സിലാവുന്നത്? ഈ കുരിശ് പൊങ്ങി നിൽക്കുകയാണ്, ഈ കൊടിമരം താണു നിൽക്കുകയാണ്. ഇവിടെ ഒരു മിന്നൽ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ ഉയർന്ന ഭാഗമായിരിക്കും മിന്നൽ പിടിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, മേഘങ്ങളും അല്ലെങ്കിൽ മേഘങ്ങളും ഭൂമിയും തമ്മിൽ ഒരു വലിയൊരു ശക്തി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുമ്പോഴാണ് ഈ മിന്നൽ ഉണ്ടാകുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പള്ളി എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, മുകളിലിരിക്കുന്ന കുരിശ് മുകളിൽ നിന്ന് വരുന്ന വലിയ ശക്തി അത് പിടിച്ചെടുക്കുകയും അത് ഭൂമിയിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യും. അപ്പൊ ഭൂമിയിലേക്ക് സഞ്ചരിക്കാനായിട്ട് അവിടെ ഒരു വഴി നമ്മൾ ഒരുക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഈ പള്ളിയുടെ കൺസ്ട്രക്ഷനെ മൊത്തം ബാധിക്കും.
ഈ കുരിശിന്റെ മുകളിൽ നമ്മൾ അതിൻ്റെതായ ഒരു സംരക്ഷണം ഭൂമിയുമായി ബന്ധപ്പെട്ടുന്ന അല്ലെങ്കിൽ ഭൂമിയിലേക്ക് ബൈപ്പാസ് ചെയ്ത് കൊടുക്കുന്ന ആ വഴി വരുന്ന വലിയ കറണ്ടിന് ഭൂമിയിലേക്ക് ഈസിയായിട്ട് കടന്നു പോകാൻ ഒരു വഴി കൊടുക്കുകയാണെങ്കിൽ അതങ്ങനെ സഞ്ചരിക്കുകയും ചെയ്യും. ഇവിടെ നിൽക്കുന്ന ഈ കൊടിമരത്തിന് പ്രത്യേകിച്ച് അല്ലെങ്കിൽ കൊടിമരത്തിന് പ്രത്യേകിച്ചൊരു മിന്നലക്ഷാ സംവിധാനം ഇല്ലാതെ തന്നെ ഇവിടെ നിൽക്കുന്ന മിന്നലക്ഷാ സംവിധാനത്തിന്റെ കവറേജിൽ തന്നെ ഈ കൊടിമരം കൂടി നിൽക്കുന്ന തരത്തിലേക്ക് നമുക്ക് ആലോചിക്കാവുന്നതാണ്. പക്ഷെ ഇവിടെ വലത് സൈഡിൽ നോക്കി കുരിശിനേക്കാളും മുകളിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ക്യാമറയിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ തോന്നുന്നതാകാം. ഇവിടെ അതുപോലെ വലത് സൈഡിലും അതുപോലെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പള്ളിയേക്കാളും അല്ലെങ്കിൽ ആ ഭാഗത്ത് ഏതാണോ ഉയർന്ന ഭാഗം ആ ഉയർന്ന ഭാഗത്തിന് സംരക്ഷണം കൊടുക്കണം. ആ ഉയർന്ന ഭാഗമാണ് ഈ വലിയ കറണ്ടിനെ ആവാഹിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് വരുന്നത്. അങ്ങനെ താഴേക്ക് വരുന്ന കറണ്ടിന് വഴി ഭൂമിയിലേക്ക് ഇവിടെ നോക്കി ഈ വരുന്ന ഈ ഒരു കൊടിമരം പിടിച്ച് ഇവിടെ കൊണ്ടുവരും വലിയൊരു കറണ്ട്. ആ കറണ്ട് ഭൂമിയിലേക്ക് പോകുവാനായിട്ട് വഴിയില്ലാത്തതുകൊണ്ട് ശക്തമായിട്ട് ഇവിടെ വന്ന് ഇടിച്ച് ഒരു ഫോഴ്സിൽ ഇവിടെ എല്ലാം ഇടിച്ചിളക്കിക്കൊണ്ട് ഈ തറയൊക്കെ ഇടിച്ചു പൊളിച്ചുകൊണ്ട് ഏത് വഴിയിലൂടെ പോകുന്നോ ആ വഴിയിലൂടെ സഞ്ചരിക്കാം. അപ്പൊ ഇങ്ങനെ പലതരത്തിൽ ഒരിക്കലും നമുക്ക് മിന്നൽ എങ്ങനെ അപകടം ഉണ്ടാകുന്നെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അപകടം വരാത്ത തരത്തില് മാക്സിമം സൗകര്യങ്ങൾ മാക്സിമം പ്രൊട്ടക്ഷൻസ് നമ്മൾ ചെയ്യണം. പക്ഷെ അങ്ങനെ ചെയ്താൽ പോലും നമുക്ക് സംരക്ഷണം കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കും ക്രൂരമായ ഒരു സംഗതിയാണ് മിന്നൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ മിന്നലിൽ നിന്ന് നമുക്ക് എങ്ങനെ സംരക്ഷണം കിട്ടണം? ഇതുപോലുള്ള പല സ്തൂപങ്ങളും കൊടിമരങ്ങളും നമ്മൾ സ്ഥിരം കാണുന്നതാണ്. ആ പള്ളിയിലെ പെരുന്നാളോ അല്ലെങ്കിൽ അമ്പലത്തിലെ ഉത്സവമോ എന്തെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ മനുഷ്യാപത്ത് വരെ ഉണ്ടാകാം അവിടെ. അപ്പൊ അത്രയ്ക്കും ഗൗരവകരമായി നമ്മൾ എടുക്കേണ്ട ഒരു വിഷയമാണിത്. ഞാൻ ഈ പറയുന്ന കാര്യം പ്രത്യേകിച്ചും അമ്പലങ്ങളിലും പള്ളികളിലും അതിന്റെ മാനേജ്മെന്റ് ടീമുകൾ ദയവായി ഇത് മനസ്സിലാക്കുക. ഇപ്പൊ ഇവിടെ സംഭവിച്ച സ്ഥലത്തെ കൊടിമരത്തിന്റെ ഒരു ഭാഗം എനിക്ക് കിട്ടിയ ഫോട്ടോ അനുസരിച്ച് ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ അതിന്റെ മുകളിലേക്ക് ലൈൻ വരച്ചിരിക്കുക. ഇതൊരു എക്സ്റ്റൻഡഡ് ആയിട്ട് വരച്ചിരിക്കുക. ശരിക്കും മുകളില് അതായത് ആ പ്രദേശത്തെ അല്ലെങ്കിൽ ആ പള്ളിയുടെ ഏരിയയിലെ ഏറ്റവും ഉയർന്ന ഭാഗമായിരിക്കും ഇത്. അത് പിടിച്ചെടുത്തു കൊണ്ടുവരുന്ന വലിയ കറണ്ടിനെ ഭൂമിയിലേക്ക് കടത്തി വിട്ട് അതിന് പോകുവാനായിട്ടൊരു വഴി ഒരുക്കണം. ഇവിടെ ഇത് ലോഹമാണ്, ഇത് മെറ്റലാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കൊടിമരത്തിന് അതിന്റെ മെറ്റലിന് പ്രത്യേകിച്ച് ഡാമേജ് ഒന്നും വന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനർത്ഥം എന്താ? ഈ വലിയ കറണ്ടിനെ താങ്ങുവാനായിട്ട് ഈ കൊടിമരം നിർമ്മിച്ചിരിക്കുന്ന ആ മെറ്റീരിയലിന് സാധിക്കും, അല്ലെങ്കിൽ അതിന്റെ തിക്നെസ് അതിന്റെ കനത്തിന് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ ഈ കൊടിമരം എന്ന് പറയുന്നതിനെ തന്നെ നമുക്ക് ഇത് റിസീവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ സപ്പോസ് ഇതിപ്പോ കൊടിമരം മെറ്റല് കൊണ്ടല്ല എന്നിരിക്കട്ടെ, വേറെ ഏതെങ്കിലും ഒരു കൽക്കെട്ട് പോലെ മുകളിലോട്ട് വന്നാൽ ആ സാഹചര്യത്തിൽ ഇത് പിടിച്ചെടുക്കുകയും ചെയ്യും, പക്ഷേ അത് പ്രോപ്പറായിട്ട് ഡിസ്പോസ്ഡ് ആവുകയും ചെയ്യത്തില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും ഇതിന്റെ മുകളിൽ ഒരു മിന്നൽ രക്ഷാ സംവിധാനം സ്ഥാപിച്ചിട്ട് അവിടെ നിന്നും ആ സ്ഥാപിക്കുന്ന സാധനം, ഒരു ഉദാഹരണം ഇവിടെ കണ്ടില്ലേ, ഈ ഒരു മിന്നൽ രക്ഷാ എയർ ടെർമിനൽ എടുത്ത് ഇതിന്റെ മുകളിൽ വെച്ച് അവിടെ നിന്ന് മിനിമം 2 കമ്പി താഴോട്ട് വന്ന് ഭൂമിയിലേക്ക് കണക്ട് ചെയ്യണം. പക്ഷെ ഈ അപകടം നടന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് ഇങ്ങനൊരു സംവിധാനം ഇല്ലെങ്കിൽ പോലും ഈ മെറ്റൽ തന്നെ ഒരു എയർ ടെർമിനലായിട്ട് അല്ലെങ്കിൽ ഒരു മിന്നൽ രക്ഷാ സംവിധാനമായിട്ട് വർക്ക് ചെയ്യും. പക്ഷേ അതിനെ എർത്ത് ചെയ്യണം, ഭൂമിയുമായി ബന്ധപ്പെടുത്തി കൊടുക്കണം. മിനിമം 2 കണ്ടക്ട് ഇതുപോലെ കൊടുത്ത് നമുക്ക് ആ ഏരിയയിലും അവിടെ ഈ ഇവർക്കുണ്ടായ നാശനഷ്ടങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ ഒരു അപകടം വരാത്ത തരത്തിൽ നമ്മൾ സംരക്ഷണം കൊടുക്കണം. ഇവിടെ മെറ്റൽ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിനെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നു. മെറ്റൽ അല്ലാതെ വേറെ ഒരു സംഗതി ആണെന്നിരിക്കട്ടെ, വേറെ ഏതെങ്കിലും ഒരു മെറ്റാലിക് അല്ലാതെ അല്ലെങ്കിൽ ആ മെറ്റലിന് ഇത്രയും വലിയ കറണ്ട് താങ്ങുവാനായിട്ടുള്ള തിക്നെസ് ഇല്ലാതെ ഒരു മെറ്റീരിയൽ ആണ് ഉണ്ടാക്കിയിരിക്കുന്നെങ്കിൽ ഇതുപോലൊരു സംവിധാനം ഇതിൻ്റെ മുകളിൽ കൊടുക്കണം. അത് നമ്മുടെ വീടുകളിലായാലും ഫാക്ടറിയിലായാലും എവിടെയായാലും ഇതുപോലൊരു എയർ ടെർമിനൽ, ഒരു വെർട്ടിക്കൽ എയർ ടെർമിനൽ
ഇതിൻ്റെ മുകളിൽ സ്ഥാപിക്കണം. അവിടെ നിന്ന് മിനിമം 2 കണ്ടക്ടർ താഴോട്ട് വരികയും വേണം. പക്ഷെ ഇവിടെ ഒരു പ്രധാന കാര്യം പറയുവാനുള്ളത്, നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന സംവിധാനമാണ് ഈ വലത്ത് സൈഡിൽ കാണുന്നത്. ഇത് എയർലി സ്ട്രീമർ എമിഷൻ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് നമ്മുടെ നിയമങ്ങളിൽ അംഗീകരിച്ചിട്ടില്ലാത്തൊരു സംവിധാനമാണ്. അതായത് എക്സ്പെരിമെന്റലി പ്രൂവ്ഡ് അല്ല ഇത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് ഇതാണ്. ഒരു ഉദാഹരണം, കേരളത്തിൽ സോളാർ സ്ഥാപിക്കുന്നതിൻ്റെ കൂടെ ആ സോളാർ ഇൻസ്റ്റാളേഴ്സും ഇവരും കൂടെ ചേർന്നൊരു കമ്പൈൻഡ് വർക്കാണ് നടത്തുന്നത്. എവിടെ സോളാർ സ്ഥാപിച്ചാലും ഇത് ചെയ്തിരിക്കും. ഇപ്പൊ തന്നെ എൻ്റെ കസ്റ്റഡിയിൽ 2 കേസുണ്ട്. സോളാർ സ്ഥാപിച്ചു കഴിഞ്ഞവർ പോയി, പക്ഷെ അവിടെ ഇതാണ് സ്ഥാപിച്ചിരിക്കുന്നത്, അവിടെ അവരുടെ വയറിങ് കത്തി. അതിന്റെ ഉപദേശങ്ങളൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. അതുപോലെ വേറൊരു വീട്ടിലും ഇതുപോലെ നടന്നു. ഈ എയർലി സ്ട്രീമർ എമിഷൻ വെച്ചു, എന്നിട്ട് അവർ പറയുന്നത് 100 മീറ്റർ ചുറ്റളവിൽ പ്രൊട്ടക്ഷൻ കിട്ടുമെന്നാണ്. ശരിക്കും ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു കമ്പിയാണ് ഇവർ താഴോട്ട് കൊണ്ടുവന്ന് ഒരു എർത്തിലേക്ക് കണക്ട് ചെയ്യുന്നത്. നമ്മുടെ നിയമപ്രകാരം മിനിമം 2 കണ്ടക്ടർ വേണമെന്നുള്ളതാണ്. അതുപോലും അംഗീകരിക്കാതെ ഇവർ ഒരു കണ്ടക്ടർ കൊണ്ടുവന്ന് താഴെ ഒരു കൗണ്ടറും വെച്ച് ചെയ്യും. ആ വരുന്ന കണ്ടക്ടർ ഇൻസുലേറ്റഡ് ആയിരിക്കും. നിയമങ്ങളിൽ ഇൻസുലേറ്റഡ് കണ്ടക്ടർ അനുവദിക്കുന്നില്ല. ബെയർ കണ്ടക്ടറാണ് സ്ഥാപിക്കേണ്ടത്. അഥവാ ഇൻസുലേറ്റഡ് ആണെങ്കിൽ ഹെവിലി ഇൻസുലേറ്റഡ് ആയിട്ടുള്ള കണ്ടക്ടേഴ്സ് ഉണ്ട്. അതിന് മീറ്ററിന് 5000 രൂപയ്ക്ക് പുറത്ത് വില വരുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്യുകയും ഒരിക്കലും നിയമപരമല്ലാത്ത തരത്തിലൊരു മിന്നൽ രക്ഷാ സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യരുത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മൾ മിന്നൽ രക്ഷാ സംവിധാനം ചെയ്തില്ലെങ്കിലും ഒരുപക്ഷെ നമുക്ക് അപകടമില്ലാതെ പോവും. പക്ഷേ ശരിയല്ലാത്ത മിന്നൽ രക്ഷാ സംവിധാനം ചെയ്താൽ അത് തന്നെ അപകടങ്ങൾ വിളിച്ചു വരുത്തും. അപ്പൊ ഇത്രയും നേരം ഞാൻ പറഞ്ഞത്, നമ്മുടെ സ്ഥാപനം, വീട്, അല്ലെങ്കിൽ ഇതുപോലൊരു പള്ളി, അങ്ങനെയുള്ള സ്ഥലത്ത് പുറമേ നിന്നും ഒരു ലൈറ്റ്നിങ് നമ്മളെ അഫക്റ്റ് ചെയ്യാതിരിക്കുവാനുള്ള സംവിധാനമാണ്. അല്ലെങ്കിൽ ഇതിനെ നമ്മൾ എക്സ്റ്റേണൽ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ എന്ന് പറയും. പക്ഷെ ഈ പള്ളിയിൽ നമ്മൾ പരിശോധിച്ചാൽ ഇവിടെ അവരുടെ വയറിങ്ങിലൊക്കെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി പോയി, പിന്നെ ഇവരുടെ വയറിങ്ങിലൊക്കെ സംഗതിയൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്, സർവീസ് വയർ കത്തിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ കൊടിമരം വഴി വന്ന ഹൈ കറണ്ട് അവരുടെ വയറിങ്ങിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ കയറി നമ്മുടെ വയറിങ് കത്താതിരിക്കണമെങ്കിൽ അവിടെ അതനുസരിച്ച് ഒരു സംവിധാനം നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ ഹൈ വോൾട്ടേജിൽ നിന്ന് പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കുവാൻ വേണ്ടി സർജ് പ്രൊട്ടക്റ്റീവ് ഡിവൈസ് എന്ന് പറഞ്ഞ സംവിധാനവും ഈ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷന്റെ പാർട്ടായിട്ട് നമ്മുടെ വയറിങ്ങിൽ നമ്മൾ ഉൾക്കൊള്ളിക്കണം. ഇനി നമ്മൾ കേരളത്തിൽ നമുക്ക് ഇതുപോലുള്ള ലൈറ്റ്നിങ് സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രകൃതിയാൽ ഉള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഉപദേശം തരുന്ന കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ സൈറ്റിലുള്ള ചില ഡീറ്റെയിൽസും കൂടെ പരിശോധിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. അവരുടെ ലൈറ്റ്നിങ് സംബന്ധിച്ചുള്ള വാണിംഗ് ആണ് താഴോട്ട് കാണിച്ചിരിക്കുന്നത്. ഇതിലെ സംസ്ഥാനത്തിന്റെ മാപ്പ് അവരുടെ സൈറ്റിലിട്ടിരിക്കുന്നതിലെ ഈ മഞ്ഞ കളർ കണ്ടില്ലേ, ഇവിടെയെല്ലാം വർഷത്തിൽ ഒരിക്കലെങ്കിലും ലൈറ്റ്നിങ് അടിച്ചിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ റെഡ് കളറിൽ കാണിച്ചിരിക്കുന്ന ഒന്നിൽ കൂടുതലുള്ള സ്ഥലമാണ്. എന്നിട്ട് അവരുടെ സൈറ്റിൽ നമുക്ക് തരുന്ന വാണിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ പറ്റുന്നത്. ഇതെല്ലാം നിങ്ങൾ അനുസരിച്ച് പോകണം. മിന്നലുള്ള സമയത്ത് നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവ അനുസരിച്ച് നമ്മൾ പോവുകയും കൂടുതൽ അപകടങ്ങൾ വരാതെ നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യണം. വളരെ ആപത്തുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം, ഇന്നലെ മെനിഞ്ഞാന്നുമായിട്ട് തന്നെ അപകടങ്ങളുണ്ടായി. ഇപ്പം മെനിഞ്ഞാന്ന് നടന്ന ഒരു അപകടമാണ്. മുലയൂട്ടുന്നതിനിടെ ഇടിമിന്നലേറ്റു, അമ്മയും കുഞ്ഞും തെറിച്ചു വീണ് ബോധരഹിതരായി തൃശ്ശൂർ. അതുപോലെ ഇടുക്കിയിൽ ഒരച്ഛനും മകനും അപകടത്തിൽപ്പെട്ടു. തിങ്കളാഴ്ച ഒക്ടോബർ 23-ാം തീയതിയാണത്. അതുപോലെ ഇദ്ദേഹം മരിച്ചതാണ്. ഇദ്ദേഹം മരിച്ചത് ജൂൺ 8-ാം തീയതി 2023 കോഴിക്കോട് അപകടത്തിൽ മരിച്ചതാണ്. അതുകൂടാതെ അതിന് അടുത്ത സമയത്ത് മരിച്ച വേറൊരാളാണ് നെല്ലാൻകണ്ടി ഷീബ. ഇത് മെയ് 30-ന് മരിച്ചതാണ്. സർവേ നടത്തിയിരുന്ന 2 സഹോദരങ്ങൾ അപകടത്തിൽപ്പെട്ടു മുണ്ടക്കയത്ത്. അത് മെയ് മാസം നടന്ന അപകടമാണ്. ഇതുപോലെ ധാരാളം അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മളിപ്പോൾ നടന്ന അപകടം, ഈ പരുമല ഈ പള്ളിയിൽ നടന്ന അപകടം നമ്മുടെ നാട്ടിൽ ആവർത്തിച്ചുകൂടാ. അതുപോലെ പള്ളി, അമ്പലം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള
ഈ സ്തൂപങ്ങളും കൊടിമരങ്ങളും ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ അതിൻ്റെ എർത്തിങ് ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ സ്ഥാപിച്ച് വേണം മുന്നോട്ട് പോകുവാൻ. ഈ മിന്നൽ രക്ഷാ സംവിധാനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുവാനായിട്ട് വളരെയധികം ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി എന്നെ അറിയിക്കുകയോ കമൻറ്റ് ബോക്സിൽ എഴുതുകയോ ചെയ്യുക. മിന്നൽ വഴിയുള്ള അപകടങ്ങൾ ഇല്ലാതാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾ ക്ഷമയോടെ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ് കൂടാതെ സോളാർ സംവിധാനങ്ങൾ, വൈദ്യുതി സുരക്ഷ സംബന്ധിച്ച്, ട്രാൻസ്ഫോമർ, ജനറേറ്റർ എന്നിവ സ്ഥാപിക്കുന്നു, മറ്റ് ഇലക്ട്രിക്കൽ ഡിസൈൻ സംബന്ധിച്ചുള്ളതും പലതരത്തിലുള്ള വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.